പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടലിലും മഴവെള്ളപ്പാച്ചലിലും നിങ്ങൾ കണ്ടതാണ്. രാത്രിയിൽ ഉറങ്ങിയവർ അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവരായി ഉടുത്തിരിക്കുന്ന തുണിയുമായി അതിഥി മന്ദിരങ്ങളിലും സ്കൂളുകളിലും ക്യാമ്പുകളിലുമാക്കി അവർക്ക് താമസിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഒറ്റൊരു ദിവസം കൊണ്ട് മാറിയത്. അത് കേരളത്തിന്റെ പല ജില്ലകളിലും, വയനാട് ഉൾപ്പെടെ ഇടുക്കി മലബാർ ഏരിയകളിലും കോഴിക്കോടിന്റെ ചില ഭാഗങ്ങളിലും അതേപോലെ തന്നെ തൃശൂർ ഭാഗങ്ങളിലും ഒക്കെ ഉണ്ടായത്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ, ഒരു മാസത്തിന് മുമ്പേ ഉണ്ടായ ആലപ്പുഴ കുട്ടനാട് പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്താൽ ഒരുപാട് പേര് ഇതേ ബുദ്ധിമുട്ടിലായിരുന്നു. ആ കാലയളവിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവാസി സംഘടനകളും ഒരുപാട് നല്ല മനസ്സിന്റെ ഉടമകളും മുന്നോട്ട് വന്നിരുന്നു. ഗവൺമെന്റിനോട് കൈകോർത്തുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. ഇന്ന് ഒറ്റൊരു ദിവസം കൊണ്ട് നമ്മൾ എല്ലാം നഷ്ടപ്പെട്ടവരാക്കി നമ്മളെ സഹോദരങ്ങളെ ക്യാമ്പുകളിലേക്ക് എത്തിക്കുവാൻ ഒരു രാത്രി കൊണ്ട് കഴിഞ്ഞു. അത് ഒരു വല്ലാത്തൊരു അവസ്ഥ. അത് സംഭവിക്കുമ്പോൾ അതിൽ വരുന്ന ആൾക്കാർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിയൂ. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ അവർക്ക് വേണ്ടി സഹായമെത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി രാഷ്ട്രീയമോ മതമോ ഒരു സംഘടനയുടെയോ ബാനർ കൂടാതെ നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മളെല്ലാവരും ഇവർക്ക് വേണ്ടി സഹായമെത്തിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഭാരതമ്മയുടെ മക്കളായി ഒരേ മനസ്സോടുകൂടി ജാതിമത ഭേദമല്ലേ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. അവർക്കായി ഒരു കൈത്താങ്ങ് 1 രൂപയായിരുന്നാലും, നമ്മൾ തുണിയായിട്ടായിരുന്നാലും ആഹാര സാധനങ്ങളായിട്ടായിരുന്നാലും എന്ത് തന്നെയായിരുന്നാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്ത് തന്നെയായിരുന്നാലും അത് അവർക്ക് എത്തിച്ചു കൊടുത്താൽ അത് ഏറ്റവും വലിയ പുണ്യകർമ്മമായിരിക്കും. പ്രത്യേകിച്ച് പ്രവാസികളായ സുഹൃത്തുക്കൾ, ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസി സുഹൃത്തുക്കളാണ് ഏറ്റവും കൂടുതൽ ചാരിറ്റിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഏത് കാര്യത്തിനായിരുന്നാലും ആദ്യം ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നതും ഇതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതും ഇതിനുവേണ്ടിയുള്ള എല്ലാ സഹായവും എത്രയും പെട്ടെന്ന് ഗവൺമെന്റിനേക്കാളും വേഗത്തിൽ എത്തിക്കുന്നത് പ്രവാസി സുഹൃത്തുക്കളാണ്. അവരോട് ഈ കാര്യത്തിൽ അവരും കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ കഷ്ടത അനുഭവിക്കുന്ന നമ്മളെ സഹോദരങ്ങളെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അവരെ കൈപിടിച്ച് കരയ്ക്ക് കയറ്റുവാനുള്ള ഒരു ആത്മാർത്ഥമായ പ്രവർത്തനവുമായി മുന്നോട്ട് വരണം. അവരെ ക്യാമ്പുകളിൽ നിന്ന് അവർക്ക് ഒരു കിടക്കാനായി തലചായ്ക്കാനായിട്ട് ഒരു ഇടം കണ്ടെത്തുന്നവരെ നമ്മൾ അവരെ കൂടെ അവരെ സഹായത്തിനായി നമ്മൾ എല്ലാവരും കൂടെ ഉണ്ടാകണം. നാളെ ആർക്കാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് സർവശക്തനായ ദൈവത്തിന് മാത്രമേ കഴിയൂ, പറയാൻ കഴിയൂ. അതുകൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും പ്രവർത്തനം ഇനി അവർക്ക് വേണ്ടി ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും ഉള്ള സർവശക്തൻ മനസ്സ് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം റാഫി പാങ്ങോട്.